ആഷിങ്കിങ് സുരേഷ് ഗോപിയുടെ മാസ് പ്രകടനം കാത്തിരുന്ന ആരാധകരെ നിരാശപ്പെടുത്താത്ത ചിത്രം. കാവൽ എന്ന ചിത്രം തലക്കെട്ട് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മനോഹരമായ പ്രമേയം മുന്നോട്ട് വയ്ക്കുന്നു. കസബയ്ക്ക് ശേഷം നിതിൻ രഞ്ജി പണിക്കർ കഥാ തിരക്കഥാ സംവിധാനവുമായി എത്തുമ്പോൾ സിനിമയുടെ കെട്ടിലും മട്ടിലും ഒരുപാട് സസ്പെൻസ് സമ്മാനിക്കുന്നുമുണ്ട്. തീപ്പൊരി ഡയലോഗും തോക്കുമായി മാസ് പ്രകടനം കാഴ്ചവെക്കുന്ന ആ പഴയ ആക്ഷൻ കിങ്ങിനെ ഈ ചിത്രത്തിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മുൻപുണ്ടായിരുന്ന സുരേഷ് ഗോപി ചിത്രങ്ങളിൽ നിന്ന് ഈ ചിത്രത്തിനുള്ള പ്രത്യേകത, ഇവയിൽ തെറിയോ മറ്റു വാക്കുകളോ വിവാദ സംഭാഷണങ്ങളോ കുറവാണ് എന്നുള്ളതാണ്. കാലഘട്ടത്തിന് അനുസരിച്ചുള്ള മാറ്റങ്ങൾ സംഭാഷണത്തിൽ പോലും എത്തിക്കുന്നതിൽ നിതിൻ രഞ്ജി പണിക്കർ എന്ന സംവിധായകൻ കൃത്യമായി ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ഇടുക്കിയിലെ ഗ്രാമീണ പശ്ചാത്തലത്തിലൂടെ തമ്പാൻ്റെയും ആൻ്റണിയുടെയും ജീവിതത്തിലേക്ക് എത്തുന്നതാണ് കഥ. തമ്പാനായി സുരേഷ് ഗോപി പദവിയിൽ നിന്ന് വ്യത്യസ്തമായ പ്രകടനം കാഴ്ചവെക്കുന്നു. ആൻ്റണിയായി എത്തുന്ന രഞ്ജി പണിക്കറും പ്രകടനം തെറ്റിച്ചിട്ടില്ല. അധികാരത്തിൻ്റെ മട്ടുപ്പാവിലിരിക്കുന്നവർ നിഷ്ക്രിയമാകുമ്പോൾ, ജനഹിതമായി പ്രവർത്തിക്കുമ്പോൾ ചിലർക്ക് നിയമം സ്വയം കയ്യിലെടുക്കേണ്ടി വരുന്നു. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം തമ്പാനും ആൻ്റണിയും സ്വയം പോലീസായി മാറുന്ന രംഗങ്ങളൊക്കെ ചിത്രത്തിൽ കടന്നു വരുന്നു. രാഷ്ട്രീയം പറയാതെ രാഷ്ട്രീയത്തെ വിമർശിക്കുന്ന പ്രമേയം രഞ്ജി പണിക്കർ സിനിമകളിൽ മലയാളികൾ കണ്ടിട്ടുണ്ടെങ്കിൽ മകനും ഇതേ പാത പിന്തുടരുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇടയ്ക്ക് ഗ്രാമവാസികളെ തോക്കിൻമുനയിൽ നിർത്തുന്ന മാവോയിസ്റ്റുകളെയൊക്കെ ഇതേ രീതിയിൽ കാണിക്കുന്നുണ്ട്. മുതലാളിമാർക്ക് ചൂട്ടുപിടിക്കുന്ന മലയോര പോലീസിൻ്റെ പോലീസ് ഭാഷയും ഈ ചിത്രത്തിൽ കൃത്യമായി കാണാൻ കഴിയും. തമ്പാൻ്റെയും ആൻ്റണിയുടെയും പോരാട്ടം തന്നെയാണ് ചിത്രം. ഇവരിൽ രാഷ്ട്രീയം നിഴലിക്കുന്നില്ലെങ്കിൽ പോലും രാഷ്ട്രീയമാനം ചിത്രത്തിൽ പലയിടത്തും ഒളിഞ്ഞും തെളിഞ്ഞും നിഴലിച്ചിരിക്കും. അധികാരം പക, പോരാട്ടം, തിരിച്ചടി എന്നിവയെല്ലാം ചിത്രത്തിൻ്റെ പ്രമേയമായി കടന്നെത്തും. ഇവിടെ ജീവിതം കൊണ്ട് പോരാടുന്ന തമ്പാനെ കാണാൻ സാധിക്കും. ഒന്നാം ഭാഗം തമ്പാൻ്റെ ഇന്നലകൾ കാണിക്കുമ്പോൾ രണ്ടാം ഭാഗത്തിൽ വ്യത്യസ്തതകൾ ഏറെയാണ്. കുടുംബം, കരുതൽ, ഒരു മനുഷ്യൻ സംരക്ഷകനാകേണ്ടി വരുന്ന ഘട്ടം എന്നിവയെല്ലാം കാവലിൻ്റെ രണ്ടാം പകുതി പറയും. 21-ാം നൂറ്റാണ്ടിലൂടെ മലയാളികൾക്ക് സ്വന്തമായ റേച്ചൽ ഡേവിഡ് സെലിൻ എന്ന കഥാപാത്രത്തോട് നീതി പുലർത്തിയ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. മുത്തുമണി, ഇവൻ അനിൽ, ശങ്കർ രാമകൃഷ്ണൻ, സിദ്ദിഖ്, പത്മരാജ് രതീഷ് തുടങ്ങിയവരുടെ പ്രകടനമാണ് ഈ ചിത്രത്തിൽ ഏറ്റവും അസാധ്യമായി തോന്നിയത് എന്നുള്ളതും എടുത്തു പറഞ്ഞാലും തെറ്റില്ല.